ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ ദീപിക. ഇന്ന് കൊച്ചുകുട്ടികൾക്ക് പോലും അറിയുന്ന ഒരു പേരാണ് കൊറോണ വൈറസ് എന്നത്. അതുപോലെ തന്നെ നമ്മളിൽ പലർക്കും കൊറോണ വൈറസ് എന്താണ്, അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ അറിയാം. അതായത് തൊണ്ട കൊത്തി ചുമയുണ്ടാവും, ശ്വാസം മുട്ടൽ അനുഭവപ്പെടും, ന്യൂമോണിയയുടെ ലക്ഷണങ്ങൾ വരും. ഇതെല്ലാം നമുക്ക് പലർക്കും അറിയാവുന്നതാണ്. എന്നാൽ ഇത് എങ്ങനെയാണ് നമ്മുടെ ശ്വാസകോശത്തെ ബാധിക്കുന്നത്, എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചാണ് നമുക്ക് ശ്വാസം മുട്ടൽ അതുപോലെ ന്യൂമോണിയയുടെ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നത് എന്നതിനെ കുറിച്ചൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കൊറോണ വൈറസ് വർഷങ്ങൾക്ക് മുൻപേ തന്നെ ലോകത്തിലുള്ള വൈറസാണ്. ഇത് മൃഗങ്ങളിലായിരുന്നു കണ്ടുവന്നിരുന്നത്. അതിന് പിന്നീട് ജനിതക മാറ്റം സംഭവിച്ച് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് എത്തി. ഇന്നത് മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പടരാൻ തുടങ്ങിയിരിക്കുന്നു. 2019 ഡിസംബറിൽ ചൈനയിലെ വുഹാൻ പ്രവിശ്യയിലാണ് ആദ്യമായി മനുഷ്യരിൽ കൊറോണ വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതുകൊണ്ടാണ് ഇതിന് കൊറോണ വൈറസ് ഡിസീസ് അഥവാ COVID-19 എന്ന പേര് വന്നത്. ജനിതകമാറ്റം സംഭവിച്ച ഈ വൈറസിനെ പറ്റിയുള്ള പഠനങ്ങൾ ഇന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇത് ശരീരസ്രവങ്ങളിലൂടെയാണ് പകരുന്നത് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വായുവിലൂടെയും പകരാം എന്ന് പറയുന്നു. എന്നാൽ ഇത് ഇന്നും ഒരു കോൺട്രവേഴ്സിയായി നിലനിൽക്കുകയാണ്. ഇനി ഈ വൈറസ് ശരീരത്തിലെത്തിക്കഴിഞ്ഞാൽ അത് എങ്ങനെ നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നു, എന്തൊക്കെ മാറ്റങ്ങളാണ് ശരീരത്തിൽ ഉണ്ടാകുന്നത് എന്ന് നോക്കാം. ഈ വൈറസ് വായിലൂടെയോ മൂക്കിലൂടെയോ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ ആക്രമിക്കുന്നു. ഏകദേശം 2 ആഴ്ചയാണ് ഈ വൈറസ് നമ്മുടെ ശരീരത്തിൽ വളരാനെടുക്കുന്ന സമയം, അതായത് ഇതിന്റെ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയപ്പെടുന്നത്. ഈ 2 ആഴ്ച കൊണ്ട് ഈ വൈറസ് ധാരാളമായി നമ്മുടെ ശരീരത്തിനുള്ളിൽ റെപ്ലിക്കേറ്റ് ചെയ്യുകയും അതോടൊപ്പം തന്നെ പുതിയ കോശങ്ങളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നു. എന്നാൽ ഇത് നമ്മുടെ ശരീരം പരമാവധി പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നതാണ്. അങ്ങനെ പരാജയപ്പെടുമ്പോഴാണ് പലപ്പോഴും നമ്മൾക്ക് രോഗലക്ഷണങ്ങൾ കണ്ടുവരുന്നത്. ഇവ നമ്മുടെ മൂക്കിനെയും തൊണ്ടയെയും ബാധിച്ചു തുടങ്ങുമ്പോഴാണ് പലർക്കും ചെറിയ ലക്ഷണങ്ങളായ മൂക്കൊലിപ്പ്, അതുപോലെ തന്നെ തൊണ്ട കുത്തിയുള്ള ചുമ ഇവ കണ്ടുവരുന്നത്. ഒപ്പം തന്നെ പനിയും കണ്ടുവരാം. നമുക്കറിയാം, പനി ഒരു രോഗമല്ല, മറിച്ച് രോഗലക്ഷണമാണ്. പിന്നീട് ഇത് ശ്വാസകോശത്തിൽ എത്തുന്നു. അവിടെ നമുക്ക് അൽവിയോള എന്ന് പറയുന്ന ധാരാളം വായു അറകളുണ്ട്. ഈ വായു അറകളും നമ്മുടെ രക്തക്കുഴലുകളും തമ്മിലാണ് ഓക്സിജൻ കാർബൺ ഡയോക്സൈഡ് ഗ്യാസ് എക്സ്ചേഞ്ച് നടക്കുന്നത്. അതായത് നമ്മൾ ശ്വസിക്കുന്ന വായുവിലെ ഓക്സിജൻ നമ്മുടെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുകയും നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കാർബൺ ഡയോക്സൈഡ് പുറമേക്ക് തള്ളപ്പെടുകയും ചെയ്യുന്നത് ഇവിടെ വെച്ചാണ്. എന്നാൽ ഈ വൈറസ് ആൽവിയോള എന്ന് പറയുന്ന വായു അറകളെ ആക്രമിക്കുന്നതോടുകൂടി അവ വീർക്കുകയും അവയ്ക്ക് ഇൻഫ്ലമേഷൻ സംഭവിക്കുകയും ചെയ്യുന്നു. തൽഫലമായി നമ്മുടെ ശ്വാസകോശത്തിന്റെ ഓക്സിജൻ കപ്പാസിറ്റി കുറഞ്ഞു വരുന്നു. അതോടുകൂടി രോഗിക്ക് ചെറിയ രീതിയിലുള്ള ശ്വാസം മുട്ടൽ കണ്ടുവരുന്നു. രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖമുള്ളവരിലോ ആണ് ഈ കൊറോണ വൈറസ് പ്രധാനമായും വില്ലനായി മാറുന്നത്. പതിയെ ഈ വൈറസ് നമ്മുടെ വായു അറകളുടെ ഭിത്തികൾ നശിപ്പിക്കുകയും അതുവഴി രക്തക്കുഴലുകളും വായു അറകളും തമ്മിലുള്ള കാർബൺ ഡയോക്സൈഡിന്റെയും ഓക്സിജന്റെയും ഗ്യാസ് എക്സ്ചേഞ്ച് നടക്കാതെയും വരുന്നു. തൽഫലമായി രോഗിക്ക് ശ്വസിക്കാൻ കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. വീണ്ടും ഈ വൈറസ് നമ്മുടെ ശ്വാസകോശത്തിലെ ബ്രോങ്കിയോൾസ് അഥവാ ശ്വസന കുഴലുകളെ അറ്റാക്ക് ചെയ്യുന്നതോടുകൂടി രോഗിക്ക് കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും പലപ്പോഴും ഒട്ടും ശ്വാസം കിട്ടാതെ ഇത് മരണത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടുതന്നെ നിലവിൽ ഈ വൈറസിനെതിരെ വാക്സിൻ ഒന്നും പ്രാവർത്തികമാകാത്തതിനാൽ നമ്മൾ മാക്സിമം നമ്മുടെ ശരീരം ഹെൽത്തി ആയിരിക്കാൻ സൂക്ഷിക്കുക, പ്രധാനമായും നമ്മുടെ ശ്വാസകോശം. അതുകൊണ്ടുതന്നെ മാസ്ക് ധരിക്കുക, സാമൂഹിക അകലം പാലിക്കുക, സാനിറ്റൈസറിന്റെ ഉപയോഗം ഇവ ശീലമാക്കുക, ഒപ്പം ലഹരി വസ്തുക്കൾ ഒഴിവാക്കുക. ഇത് നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷി ഒരു പരിധിവരെ കുറയാൻ കാരണമാകുന്നു, പ്രത്യേകിച്ച് പുകവലിക്കുന്നവർ. നമ്മുടെ ശ്വാസകോശം ഹെൽത്തി ആയിരിക്കാൻ വേണ്ടി നമുക്ക് ചെറിയ രീതിയിലുള്ള വ്യായാമങ്ങൾ ചെയ്യാം. അതുപോലെ തന്നെ യോഗ, ബ്രീത്തിങ് എക്സസൈസ് ഇവയെല്ലാം ശീലമാക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ പൊതുവായ അറിവിലേക്കായി ഞാൻ ചെയ്ത വീഡിയോ ആണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് കരുതുന്നു. അതുകൊണ്ട് തന്നെ പരമാവധി എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്റെ കമന്റ് ബോക്സിൽ വരാവുന്നതാണ്, ഞാൻ മറുപടി തരുന്നതുമാണ്. എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി ഞാൻ ഉടൻ വരുന്നതാണ്. താങ്ക് യു.